ഹലോ ഫ്രണ്ട്സ്, മിത്രാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 10-15 ചുവന്നുള്ളി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏകദേശം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റി എടുക്കുക. ചുവന്നുള്ളി ചേർക്കുമ്പോൾ കറിക്ക് പ്രത്യേക ഒരു സ്വാദാണ്. ഇപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഒന്ന് നന്നായി വഴന്നു വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റുക. കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1 സ്പൂണോളം വരുന്ന കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു പുതിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതെല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ വെള്ളം എല്ലാം വഴറ്റി അതിൻ്റെ എണ്ണ തെളിയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം നന്നായി വെന്തും വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് തിരുമ്മി ഒരു 1/4 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതാണ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഉപ്പ് നമ്മളിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാര്യം മാരിനേറ്റ് ചെയ്യാനും ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ പാത്രം ഇച്ചിരി ചെറുതായിപ്പോയി. ഞാനത് കുറച്ച് കഴിയുമ്പോൾ പാത്രം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ ശരിക്കും ഇളക്കി യോജിപ്പിച്ച് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് മതിയാവും കേട്ടോ. കാര്യം നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 3/4 കപ്പോളം തേങ്ങയുടെ 2ാം പാലാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ തേങ്ങാപ്പാലിൽ 2ാം തേങ്ങാപ്പാലിൽ കിടന്ന് ചിക്കൻ ശരിക്കും ഒന്ന് വെന്ത് വരണം. ഞാനിപ്പോൾ ഇച്ചിരി വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു 2 മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ ചിക്കനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. കിഴങ്ങും എല്ലാം ഒന്ന് വെന്ത് വരട്ടെ.
ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒരു 3/4 ഭാഗത്തോളമൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. നമുക്കിനി തേങ്ങയുടെ 1/4 പാൽ കൂടി ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഞാനിപ്പോൾ 2 സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ തന്നെ ഇത് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി നല്ല കുറുകുറാന്നായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് തേങ്ങയുടെ 1/4 പാലാണ്, ഏകദേശം 1 കപ്പ് 1/4 പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദേ 1/4 പാലും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 ചെറിയ കഷ്ണം ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പ്രത്യേക വാസനയായിരിക്കും. പിന്നെ കറിവേപ്പില ആവശ്യത്തിന്. എല്ലാം കൂടി ഇളക്കി ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ചിക്കൻ. ഇനി നിങ്ങൾക്ക് ഇത് ചാറ് ഇത്രയും മതിയെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിർത്താം. ഞാൻ കുറച്ചുകൂടെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. താങ്ക് യു.